നമസ്കാരം, സ്വപ്ന ഹോം ബുക്കിലേക്ക് സ്വാഗതം. ഇഫ്താർ സ്പെഷ്യൽ ചിക്കൻ ബോണ്ടയുടെ റെസിപ്പി നോക്കാം. 50 ഗ്രാം ചിക്കൻ്റെ അളവിലാണ് ഞാൻ ബോണ്ട ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്ക് ചെയ്ത ശേഷം അതിലെ ബോണെല്ലാം മാറ്റി ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തതാണിത്. ബോണ്ട മസാലയ്ക്ക് വേണ്ടി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിന് ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയാൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം കുക്ക് ചെയ്ത് വെച്ച ചിക്കനും പിന്നെ ബോണ്ടയുടെ ബൈൻഡിങ്ങിനായിട്ട് ഒരു ചെറിയ പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചതാണിത്. അതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനിൽ ഉരുളക്കിഴങ്ങിലും മസാലകളൊക്കെ നന്നായി പിടിച്ച് മിക്സായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. നന്നായി തണുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും കുറച്ച് ഭാഗം എടുത്ത് ഇഷ്ടമുള്ള സൈസിൽ ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ബോണ്ട ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കോട്ടിംഗ് റെഡിയാക്കണം. ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദയും 1/2 കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കലക്കിയെടുക്കാം. ഇനി ഓരോ ഉരുളകളായി കൂട്ടിലേക്കിട്ട് നന്നായി കോട്ട് ചെയ്ത ശേഷം ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നാൽ മറിച്ചിട്ട് കൊടുത്ത് അടുത്ത ഭാഗം കൂടി മൊരിയിച്ചെടുക്കാം. ഉൾഭാഗം നന്നായി കുക്കായതുകൊണ്ട് തന്നെ പുറംഭാഗം മാത്രം ഒന്ന് ക്രിസ്പായി കിട്ടിയാൽ മതി. ഗരം മസാലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മസാല തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഗരം മസാല കൂടെ ചേർത്ത് ബോണ്ട തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇഫ്താർ സ്പെഷ്യൽ ചിക്കൻ ബോണ്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു.